राधिकाय तदारे कृष्णाय कृष्ण भक्ताय तद्भक्ताय नमः। श्रील प्रभुपाद की जय। गुरु महाराज की जय। निताय गौर प्रेमानंदे हरे हरे कृष्ण। मदेक बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारग मद्भाग्य मदानंदा नमोस्तुते। ग्रंथराज श्रीमद् भागवतम की जय। श्रीमद् भागवतम सप्तम स्कंदम आराम अध्यायम श्लोकम 19। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। न ह्यच्युतं प्रीणयदो गुह्वायासो असुरात्मजः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वतः। न न ह्यच्युतं प्रीणयदो गुह्वायासो असुरात्मजः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वदा। हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। न ह्यच्युतं प्रीणयतो गुह्वायासो असुरात्मजः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वतः। च्युतं प्रीणयदो भक्त्वायसो सुरात्मजः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वदा। ഒരാളായിട്ട് ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. വിദ്യുനാണ് മതി ചൊല്ലിക്കോളൂ. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय। नह्यच्युतं प्रीणायदो गुह्वायासो असुरात्मज आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वदा। हरे कृष्णा प्रभु जी। हरे कृष्ण. पद्मकुमारी माता जी चोटिकोളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। न ह्यच्युतं प्रीणयदो भक्त्वायासो असुराः आत्मतो सर्वभूतानां सिद्धत्वादिह सर्वदा। हरे कृष्ण प्रभु। हरे कृष्ण. मालती श्यामदेवदास माता जी चोटिकोളൂ. हरे कृष्ण. हरे कृष्णा प्रभु जी। हरे कृष्ण. ओम नमो भगवते वासुदेवाय। न ह्यच्युतं प्रीणयदो बहुआयासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्णा प्रभु जी। रामेंद्र प्रभु. हरे कृष्ण प्रभु. हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय। न हि अच्युतं प्रीणयतो बह्वायासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु जी। हरे कृष्ण. सीतारामन माता जी चोटिकोളൂ. हरे कृष्ण. हरे कृष्ण प्रभु जी। हरे कृष्ण. ओम ओम नमो भगवते वासुदेवाय। न ह्यच्युतं प्रीणयतो बह्वायासो सुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वदा। हरे कृष्ण प्रभु जी। हरे कृष्ण.
നിർമ്മല മാതാജി. ഹരേ കൃഷ്ണ. നിർമ്മല മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ അസുരാത്മജാഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. പങ്കജാക്ഷി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ നഹി ച്യുതം പ്രീണയാതോ ബഹ്വായാസോ സുരാത്മജഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ശാരദ ശ്രീവാസന മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ അസുരാത്മജഃ ആത്മത്വാ സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വത്സലാചാര്യ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജാം ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവതഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. പ്രസന്നകുമാരി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഓം കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായസോ അസുരാത്മജഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സ്വർണപ്രഭ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജാഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ശാന്തി പ്രതി ചൊല്ലിക്കുന്നു. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ പ്രണാമം പ്രഭുജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജഃ ആത്മത്വാ സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. രാജി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഓം നമോ ഹരേ കൃഷ്ണ. ഭഗവതേ വാസുദേവായ നഹി അച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജാഃ ആത്മത്വാത് സർവബോധാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഭാരതീയമ്മ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ നഹി അച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വസന്ത മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ നഹി അച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജാഃ ആത്മത്വാ സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. രത്ന ശശിധരൻ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. നഹു അച്യുതം പ്രീണയതോ ബഹ്വായാസോ അസുരാത്മജഃ ആത്മത്വാത് സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി പ്രണാമം. ഹരേ കൃഷ്ണ. ശാരദജി നമ്പൂതിരി മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. പ്രഭുജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ നഹ്യച്യുതം പ്രീണയതോ ബഹ്വായാസോ സുരാത്മജഃ ആത്മത്വാ സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവദഃ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി ചൊല്ലിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഓം നമോ ഭഗവതേ വാസുദേവായ
न ह्यच्युतं प्रीणयदो बह्वायासो असुरात्मजाः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वदः। हरे कृष्ण। हरे कृष्ण। सीजा दिनेश माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। ओम नमो भगवते वासुदेवाय नह्यच्युतं प्रीणयदो बह्वायसो असुरात्मजा आत्मत्वात् सर्वभूतानां सिद्धता सिद्धत्वादिह सर्वदः। हरे कृष्ण। हरे कृष्ण। तनुप्रति माता जी తెలుగు हरे कृष्ण। हरे कृष्णा प्रभु जी। ओम नमो भगवते वासुदेवाय नख्यच्युतं प्रीणयदो बह्वायासो सुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्णा प्रभु। शोभा विजय माता जी తెలుగు हरे कृष्ण। कृष्ण प्रभु जी। ओम नमो देवहि अच्युतं प्रीणयदो बह्वायासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वदा। हरे कृष्ण प्रभु जी। सरसलागोपालन माता जी తెలుగు हरे कृष्ण। हरे कृष्ण माता जी। यदयाचार्य माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय हेच्युतं प्रीणयदो बह्वायसो असुरात्मजाः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु जी। हरे कृष्ण। हरे कृष्ण प्रभु जी। हरे कृष्ण। తెలుగు माता जी हरे कृष्ण। ओम नमो भगवते वासुदेवाय न ह्यच्युतं प्रीणयदो बह्वायासो असुरात्मजः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वदः। हरे कृष्ण प्रभु जी। हरे कृष्ण। अंबिका के शिवदेवदास माता जी తెలుగు हरे कृष्ण। वासुदेवाय न हि अच्युतं प्रीणयतो बह्वायासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु। हरे कृष्ण। शांता देवी माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय नहिच्युतं प्रीणयदो भवायसो असुरात्मजः आत्मत्वा सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु जी। हरे कृष्ण। सावित्री श्री देवदास माता जी हरे తెలుగు कृष्ण प्रभु जी। प्रणाम प्रभु जी। प्रणाम। ओम नमो भगवते वासुदेवाय न हि अच्युतं प्रीणयदो बह्वायासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वदः। हरे कृष्ण प्रभु जी। हरे कृष्ण माता जी। गीतासी माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। తెలుగు हरे कृष्ण। ओम नमो भगवते वासुदेवाय न ह्यच्युतं प्रीणयतो बह्वायासोऽसुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु जी। प्रणाम। हरे कृष्ण। महिमा माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। ओम कृष्ण। नमो भगवते वासुदेवाय न ह्यच्युतं प्रीणयतो बाह्वायासो सुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण प्रभु जी। हरे कृष्ण। गीताटी माता जी తెలుగు हरे कृष्ण प्रभु जी। प्रणामं हरे प्रभु कृष्ण। जी। प्रणाम ओम हरे नमो भगवते वासुदेवाय न ह्यच्युतं प्रीणयदो बह्वायासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वदः। हरे कृष्ण। हरे कृष्ण। जय माता जी తెలుగు हरे कृष्ण। हरे कृष्ण प्रभु जी। ओम नमो भगवते वासुदेवाय निःच्युतं प्रीणयदो बह्वायासो सुरात्मजाः
आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः। हरे कृष्ण। हरे कृष्ण. നമുക്കിതിന്റെ ഒരാൾ അനിതാ മാതാജി ചൊല്ലിക്കൊള്ളും. ഹരേ കൃഷ്ണ. हरे कृष्णा प्रभु जी. ओम नमो भगवते वासुदेवाय. न ह्यच्युतं प्रीणयदो बह्वा यासो असुरात्मजाः आत्मत्वात् सर्वभूतानां सिद्धत्वादिह सर्वतः. हरे कृष्णा प्रभु जी. हरे कृष्ण. वर्तमान भावार्थ में भक्तिवेदांत स्वामी प्रभुपाद की जय. പ്രിയപ്പെട്ട അസുരപുത്രന്മാരെ, ഭഗവാൻ നാരായണൻ എല്ലാ ജീവികളുടെയും പിതാവായ പരമാത്മാവാകുന്നു. ആയതിനാൽ ആർക്കും ഏതവസ്ഥയിലും അദ്ദേഹത്തെ ആരാധിക്കുന്നതിനും സംതൃപ്തിപ്പെടുത്തുന്നതിനും യാതൊരു പ്രതിബന്ധവുമില്ല. ഭഗവാനും ജീവസത്വവും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും യാഥാർത്ഥ്യമായതിനാൽ അദ്ദേഹത്തെ പ്രീതിപ്പെടുത്തുന്നതിന് യാതൊരു വിഷമവുമില്ല. ഭഗവാനെ സംതൃപ്തനാക്കാനായിട്ട് യാതൊരു വിഷമവുമില്ല എന്നതാണ് അസുരന്മാരോട് പ്രഹ്ലാദ് മഹാരാജാവും പറഞ്ഞു കൊടുക്കുന്നത്. എല്ലാവരുടെയും പിതാവാണ് അഹം ബീജപ്രദാവ് അല്ലെ. ഭാവാർത്ഥ ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദ് ജയ്. ഒരാൾ ഇങ്ങനെ ചോദിച്ചേക്കാം, ഒരുവൻ തീർച്ചയായും കുടുംബജീവിതത്തോട് വളരെ ആസക്തിയുള്ളവന്, പക്ഷെ അവൻ കുടുംബജീവിതം ഉപേക്ഷിച്ച് ഭഗവത് സേവനത്തിൽ തൽപരനായാലും അതേ അധ്വാനം തുടരുകയും പ്രയാസങ്ങൾ നേരിടുകയും ചെയ്യണം. ആകയാൽ ഭഗവത് സേവനം എന്ന പ്രയാസം ഏറ്റെടുക്കുന്നത് കൊണ്ട് എന്താണ് പ്രയോജനം? ഇതൊരു മൂല്യമുള്ള എതിർപ്പല്ല. ഭഗവത്ഗീത 14:4 വ്യക്തമാക്കുന്നു. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോനിരഹം ബീജപ്രദാപിതഃ. അല്ലയോ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുവാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയെന്ന് അറിയണം. ഭഗവാൻ നാരായണൻ എല്ലാ ജീവസത്തകളുടെയും ബീജപ്രദായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയും. അല്ലയോ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുവാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്ന് അറിയണം. ഭഗവാൻ നാരായണൻ എല്ലാ ജീവസത്തകളുടെയും ബീജദാതാവായ പിതാവാണ്. എന്തുകൊണ്ടെന്നാൽ ജീവസത്തകൾ ഭഗവാന്റെ അവിഭാജ്യമായ ഘടകങ്ങളാണ്. മമൈവാംശോ ജീവഭൂതഃ. ഒരു പിതാവും പുത്രനും തമ്മിൽ ദൃഢബന്ധം സ്ഥാപിക്കുവാൻ വിഷമമില്ലാത്തതുപോലെ നാരായണനും ജീവസത്തകളും തമ്മിലുള്ള സ്വാഭാവികമായ ദൃഢബന്ധം പുനഃസ്ഥാപിക്കാനും ഒട്ടും പ്രയാസമില്ല. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതേ മഹതോഭയാത്. ഒരുവൻ വളരെ ചെറിയ അളവിലുള്ള ഭക്തിത സേവനമാണ് നിർവഹിക്കുന്നതെങ്കിൽ പോലും അവരെ ഏത് കൊടിയ വിപത്തിൽ നിന്നും രക്ഷിക്കുവാൻ നാരായണൻ എല്ലായ്പ്പോഴും തയ്യാറാണ്. അതിന് ഏറ്റവും ഉചിതമായ ഉദാഹരണമാണ് അജാമിളൻ. ധാരാളം പാപകർമ്മങ്ങൾ ചെയ്ത് ഭഗവാനിൽ നിന്നും സ്വയം വേർപെട്ട അജാമിളൻ യമരാജനാൽ കഠിന ശിക്ഷകൾക്ക് വിധിക്കപ്പെട്ടെങ്കിലും മരണസമയത്ത് നാരായണൻ എന്ന നാമം ഉച്ചരിക്കുകയാൽ വാസ്തവത്തിൽ വിളിച്ചത് ഭഗവാൻ നാരായണനെയല്ല, നാരായണൻ എന്ന് പേരുള്ള സ്വന്തം പുത്രനെ ആയിരുന്നെങ്കിൽ പോലും അതേ യമരാജന്റെ കരങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. അതിനാൽ ഒരുവന് അവന്റെ കുടുംബത്തെയും സമുദായത്തെയും രാജ്യത്തെയും സന്തോഷിപ്പിക്കുന്ന അത്ര പ്രയാസമുള്ള കാര്യമല്ല നാരായണനെ പ്രസാദിപ്പിക്കുന്നത്. പ്രമുഖരായ പല രാഷ്ട്രീയ നേതാക്കളും അവരുടെ പെരുമാറ്റത്തിലെ നേരിയ കുഴപ്പം മൂലം വധിക്കപ്പെട്ടത് നാം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് സമൂഹത്തെയും കുടുംബത്തെയും സമുദായത്തെയും സന്തോഷിപ്പിക്കുക എന്നത് അത്യന്തം ക്ലേശകരമായ കാര്യമാണ്. എന്നാൽ നാരായണനെ പ്രസാദിപ്പിക്കുവാൻ ഒട്ടും തന്നെ ക്ലേശിക്കേണ്ടതില്ല. അത് അനായാസം സാധിക്കും. നാരായണനുമായുള്ള ബന്ധം പുനരുജ്ജീവിപ്പിക്കുകയാണ് ഒരുവന്റെ ധർമ്മം. അതിനുവേണ്ടി അനുഷ്ഠിക്കുന്ന ചെറിയ ഉദ്യമം പോലും വിജയകരമാകും.
അതേസമയം തന്റെ ജീവൻ ബലിയർപ്പിക്കുവാൻ തയ്യാറായാൽ പോലും സമൂഹത്തെയും കുടുംബത്തെയും സമുദായത്തെയും സന്തോഷിപ്പിക്കുവാൻ നടത്തുന്ന ഉദ്യമങ്ങൾ ഒരിക്കലും വിജയപ്രദമാവുകയില്ല. ഭക്തിയുത സേവന പ്രക്രിയയിലെ ശ്രവണം കീർത്തനം വിഷ്ണു, ഭഗവാന്റെ ദിവ്യനാമം കേൾക്കുന്നതും ജപിക്കുന്നതും മാത്രം മതി ഒരുവന് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാൻ. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പരം വിജയതയെ ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിന് എല്ലാ സ്തുതികളും എന്ന് മൊഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു. ഒരുവന് മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യണം. നാരായണ നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദ്രേ നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ടകേ മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരു ദീനദാരിണം പരമാനന്ദമാധവം ശ്രീചൈതന്യേശ്വരം. നമോ വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനി. നമസ്തേ സാരസ്വതേ ദേവി ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഗുരുവേ ഗൗരചന്ദ്രായ രാധികായ തദാലേ കൃഷ്ണായ കൃഷ്ണഭക്തായ തദ്ഭക്തായ നമോ. ചില പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്, നിതായ പരിപ്രേമാനന്ദേ. ഇപ്പൊ നേരത്തെ ഭഗവത്ഗീതയില് ഭഗവാൻ പറയുകയുണ്ടായി, പത്രം പുഷ്പം ഫലം തോയം. ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ വളരെ എളുപ്പം സാധിക്കും. നമുക്ക് വലിയ കഠിന പ്രയത്നമൊന്നും വേണ്ട, വലിയ വലിയ കാര്യങ്ങളൊന്നും. ഇപ്പൊ ഇന്നലെ ഇവിടെയൊക്കെ കർണാടകത്തിലും പത്രം പുഷ്പം ചൊല്ലിക്കൊടുത്ത അതൊക്കെയാണ് ഭഗവാനെ കുറ്റം പറയുന്നത്. പത്രം, തുളസിയില, പിന്നെ പുഷ്പം, പൂ, പിന്നെ ഒരു ഫ്രൂട്ട്സ്, പഴം, ഫ്രൂട്ട്സ്, പിന്നെ തോയം വരി. അത് പിന്നെ ചില. അപ്പൊ ഭഗവത്ഗീതയിൽ പറയുന്നത് പത്രം പുഷ്പം ഫലം, അല്ലെ? എന്നെ സന്തോഷിപ്പിക്കുവാൻ നിങ്ങൾക്ക് എന്താണോ സാധിക്കുന്നത് നൽകിയാൽ മതി. സ്നേഹത്തോടും ഭക്തിയോടും കൂടെ നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് സ്വീകരിക്കും. അശ്നാമി പ്രേതാത്മ. ഇത് പറഞ്ഞ എല്ലാവർക്കും എവിടെ വേണമെങ്കിലും ലഭിക്കുന്ന കാര്യങ്ങളെ വാങ്ങിച്ചു. ഇന്നലെ ഇവിടെയൊക്കെ കർണാടകത്തിലൊക്കെ വരലക്ഷ്മി പൂജ ചില സ്ഥലങ്ങളിലൊക്കെ ആഘോഷിക്കുന്നത്. ഇത് വളരെ വലിയ പൂജയായിരിക്കും, അല്ലെ? വരുന്നതൊക്കെ ഇന്നലെ പോയിരുന്നു, അവന്റെ ഫ്രണ്ട്സ് ക്ഷണിച്ചിട്ട്. ശരി, ഓക്കെ. അവിടെ പോയപ്പോ എന്തൊക്കെയോ പൂജ, എന്താ പറയാ, ലക്ഷ്മി ദേവിയൊക്കെ പൂജിക്കുന്നു, പിന്നീട് വന്ന ആൾക്കാരെയൊക്കെ പൂജിക്കുന്നു. അവരെയൊക്കെ ലക്ഷ്മി ദേവിയുടെ എന്തോ പ്രതിനിധി അങ്ങനെ എന്തോ കരുതിയിട്ട് അവരെയൊക്കെ ആരതി ചെയ്യുന്നു, അവരെയൊക്കെ എന്തൊക്കെയോ ഗിഫ്റ്റ് ഒക്കെ കൊടുക്കുന്നു, അവർക്ക് പടയൊക്കെ ഇട്ട് കൊടുക്കുന്നു, അവർക്ക് വസ്ത്രങ്ങളൊക്കെ കൊടുക്കുന്നു, അങ്ങനെ എന്തൊക്കെയോ ആഘോഷങ്ങളാണ്. എന്നാലും എല്ലാവരും സംതൃപ്തരാകും ഇല്ല, അല്ലെ? അപ്പോ ഇങ്ങനെ എന്തോ ഓരോരോ ആഘോഷങ്ങൾക്ക് ഇങ്ങനെ എന്താ പറയാ, ഓരോരോ ആൾക്കാരെ സംതൃപ്തിപ്പെടുത്തുവാനും ഒക്കെ വലിയ പൂജകളും കാര്യങ്ങളൊക്കെ ചെയ്യും. എന്നാൽ നാരായണനെ പ്രീതിപ്പെടുത്തുവാൻ ഒന്നും വേണ്ട, അല്ലെ? അതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, അല്ലെ? ലക്ഷ്മി ദേവി ഒറ്റയ്ക്ക് പ്രീതിപ്പെടുത്തുവാനായിട്ട് ഇങ്ങനെയുള്ള പൂജകളൊക്കെ ചെയ്യുന്നു. എന്നാൽ ഭഗവാൻ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ആവശ്യപ്പെടുന്നില്ല, അല്ലെ? ധാരാളം കാര്യങ്ങൾ ആൾക്കാർ ചെയ്യുന്നു, അല്ലെ? പലതരത്തിലുള്ള വലിയ വലിയ പൂജകളൊക്കെ ചെയ്യുന്നു, വലിയ യജ്ഞങ്ങൾ ചെയ്യുന്നു, അല്ലെ? ഇതൊക്കെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവരുടെ സാമ്പത്തിക അഭിവൃദ്ധി, അല്ലെ? അവർക്ക് ഐശ്വര്യം ഉണ്ടാവാൻ, അല്ലെ? അല്ലെങ്കിൽ അവർക്ക് മറ്റുള്ള നേട്ടങ്ങൾ ഉണ്ടാവാൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടല്ലേ?
അതുപോലെ തന്നെ കഠിന തപസ്സുകളൊക്കെ അനുഷ്ഠിക്കുന്നു. ഹിരണ്യകശിപുയുടെ കഠിന തപസ് അനുഷ്ഠിച്ചു അല്ലെ, ആയിരക്കണക്കിന് വർഷങ്ങള് കഠിന തപസ് അനുഷ്ഠിച്ചു അല്ലെ, ഒന്നും കഴിക്കാതെ അല്ലെ. നമ്മൾ നേരത്തെ അതൊക്കെ പഠിച്ചു ഡീറ്റെയിൽ ആയിട്ട് അല്ലെ. ശരീരം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ എത്തിച്ചേരുന്നുണ്ടായി. ശരീരം പോലും ഇല്ലാത്ത ഒരു അവസ്ഥയിൽ എത്തിച്ചേരുകയുണ്ടായി അല്ലെ. ബ്രഹ്മാവ് വന്ന് നോക്കുമ്പോൾ എവിടെയാണ് ഉള്ളത് പോലും മനസ്സിലാവില്ല, കുറ്റും ഇതൊക്കെ മുടിയിട്ടുണ്ടാകും അല്ലെ. ഇത്രയും കഠിന തപസ്സുകളൊക്കെ ചെയ്തു എന്തിനാണ്? തനിക്ക് നല്ല ശക്തി ലഭിക്കുവാനായിട്ട്, ബുദ്ധികൾ ലഭിക്കുവാനായിട്ട്. ഇതിനൊക്കെ ഇപ്പോ പ്രഹ്ലാദ് മഹാരാജാവ് ഇവിടെ പറയുന്ന കാര്യം ഭഗവാൻ നേരത്തെ ഭഗവത്ഗീതയിൽ പറഞ്ഞതിനേക്കാളും സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. എന്തേ വേണ്ടു? ഭഗവാനെ പ്രീതിപ്പെടുത്തുവാൻ ലോകത്തിൽ വളരെ എളുപ്പമാണ്. എന്തേ വേണ്ടു? ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി. നിങ്ങള് പത്രം, പുഷ്പം, ഫലം, തോയം ഇത് കൊടുത്തില്ലെങ്കിലും സാരമില്ല, ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി എന്ന് ഭഗവാൻ സംതൃപ്തനാവും. സ്വന്തം അനുഭവത്തിലൂടെയാണ് പ്രഹ്ലാദ് മഹാരാജാവ്. പ്രഹ്ലാദ് മഹാരാജാവിന്റെ ജീവിതം തന്നെ അതിന് തെളിവാണ്. ഇപ്പോ പലതരത്തിലും നേരത്തെ നമ്മൾ പഠിച്ചു അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവിനെ കൊല്ലുവാനായിട്ട് ഹിരണ്യകശിപു ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്തോട്ടെ. ഹിരണ്യകശിപു എങ്ങനെയെല്ലാം പ്രഹ്ലാദിനെ കൊല്ലാൻ നോക്കി? തീയിലിട്ട് വെള്ളത്തിലിട്ട് വേഗം പറഞ്ഞു. പാമ്പിന്റെ അടുക്കൽ വേഗം പറഞ്ഞു. പിന്നെ പാമ്പിന്റെ അടുക്ക് പിന്നെ തിളക്കുന്ന നെല്ലിട്ടിന് ഇന്നെല്ലാം കൊല്ലാൻ നോക്കി അല്ലേ. പ്രഹ്ലാദ് മഹാരാജാവ് ഭഗവാന്റെ നാമം ജപിച്ചല്ലേ. ഓക്കെ. ഒന്നമോ ഭഗവതേ വാസുദേവ. അപ്പൊ ഇത്രയൊക്കെ ചെയ്തിട്ടും എന്താ പറയാ, പലതരത്തിലും കൊല്ലാനായിട്ട് നോക്കി അല്ലെ. നമ്മൾ നേരത്തെ പഠിച്ചു, മതയാനയുടെ മുമ്പിലിട്ടു, തിളക്കുന്ന എണ്ണയിലിട്ടു, വിഷപ്പാമ്പുകളുടെ ഇടയിലിട്ടു, പർവ്വതത്തിന്റെ മുകളിൽ എറിഞ്ഞു. ഇങ്ങനെ ഇപ്പോഴൊക്കെ എന്തേ ചെയ്തുള്ളൂ? ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അല്ലാണ്ട് ഭഗവാനെ എന്നെ രക്ഷിക്കുക എന്ന് പോലും പ്രാർത്ഥിച്ചില്ല. എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തടസ്സപ്പെടുത്തുവാനാണ് ഹിരണ്യകശിപു ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഭഗവാന്റെ നാമം ജപിക്കുന്നത് ഇല്ലാതാക്കാൻ അല്ലെ. പ്രഹ്ലാദ് മഹാരാജാവ് എന്നാലും ഭഗവാന്റെ നാമം ജപിക്കുക മാത്രമേ ചെയ്തുള്ളൂ. രക്ഷിക്കാൻ പോലും പറഞ്ഞില്ല. ഭഗവാനെ എന്നെ വന്ന് രക്ഷിക്കൂ എന്ന് പോലും പ്രാർത്ഥിച്ചില്ല. ഭഗവാൻ രക്ഷിക്കും, പൂർണ്ണമായിട്ടും അവശ്യ രക്ഷതയും. അത്യാവശ്യഘട്ടത്തിൽ ഭഗവാൻ വന്ന് സംരക്ഷിക്കും എന്നുള്ള പൂർണ്ണ ഉറപ്പ്. പ്രഹ്ലാദ് മഹാരാജ ആ അവസ്ഥയിലൊക്കെ അല്ലെ ഭഗവാന്റെ നാമം ജപിക്കുകയാണ്. പല ആൾക്കാരും കാണാം, പല തരത്തില് ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലും തടസ്സങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഇവിടെയൊക്കെ ദേവിമാരുടെ ഭക്തന്മാരൊക്കെയാണ് കൂടുതലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം ശത്രു സംഹാരം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കർണാടകത്തിൽ നിന്നൊക്കെ കേരളത്തിലെ ആള് പോകും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യട്ടെ. അവർക്ക് ചെറിയ വിഷമങ്ങളോ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ എന്താണ് അവര് നേരെ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ശത്രുവിനെ ഇല്ലാതാക്കാൻ എന്നാൽ ഇവിടെ ഇത്രയും ദ്രോഹങ്ങൾ ചെയ്തിട്ടും പ്രഹ്ലാദ് മഹാരാജാവ് അങ്ങനത്തെ ഒന്നും പോയില്ല. എന്ത് ചെയ്തു? ഭഗവാന്റെ നാമം ജപിച്ചു, ഭഗവാന്റെ നാമം അദ്ദേഹത്തെ സംരക്ഷിച്ചു. അതുകൊണ്ട് തന്നെ പറയുന്നു, നമുക്ക് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ വളരെ എളുപ്പമാണ്. ഭഗവാന്റെ നാമം ജപിച്ചാൽ മതി, ഭഗവാനെ കീർത്തനം ചെയ്താൽ മാത്രം മതി എന്ന് ആസുരന്മാരുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. പ്രിയപ്പെട്ട അസുരപുത്രന്മാരെ, ഭഗവാൻ നാരായണൻ എല്ലാ ജീവികളുടെയും പിതാവായ പരമാത്മാവാകുന്നു. ആയതിനാൽ ആർക്കും ഏതവസ്ഥയിലും അദ്ദേഹത്തെ ആരാധിക്കുന്നതിനും സംതൃപ്തിപ്പെടുത്തുന്നതിനും യാതൊരു പ്രതിബന്ധവുമില്ല. ഭഗവാനും ജീവസത്തകളും തമ്മിലുള്ള ബന്ധം എല്ലായ്പ്പോഴും യാഥാർത്ഥ്യമായതിനാൽ അദ്ദേഹത്തെ സംതൃപ്തനാക്കുന്നതിന് യാതൊരു വിഷമവുമില്ല. ഭഗവാൻ എല്ലാവരുടെയും പരമപിതാവാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്ന കാര്യം പ്രഭുപാദരി പറഞ്ഞു. അവൻ പറയുന്നു, അഹം ബീജപ്രദാവ്, എല്ലാവരുടെയും ബീജപ്രദാതാവായിരുന്നു. പിതാവ് എന്ന് പറയുന്നത് ഞാനാണ്. ബ്രഹ്മാവാണ് എല്ലാ സൃഷ്ടികളും നടത്തുന്നത് അല്ലെ. ബ്രഹ്മാവ് ഭഗവാന്റെ ശക്തി കൊണ്ട് അത് നിർവഹിക്കും. അതുപോലെ തന്നെ ഓരോരോ ആൾക്കാരും പറയും ഞാനാണ് ഇന്ന ആളുടെ പിതാവ്, ഇന്ന ആളുടെ പിതാവ്. നിമിത്തം മാത്രമാണ്. എന്നാൽ ഭഗവാൻ പറയുന്നത് എല്ലാവരുടെയും പിതാവ്
ഞാനാണ്. കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുവാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെ. അറിയണം, ഭഗവാൻ നാരായണൻ എല്ലാ ജീവസത്തകളുടെയും ബീജദാതാവായ പിതാവാണ്. എന്തുകൊണ്ടെന്നാൽ ജീവസത്തകൾ ഭഗവാന്റെ വിഭാജ്യ ഘടകമാണ്. അല്ലെ, ഭഗവത്ഗീത തന്നെ വേറെ പറഞ്ഞു, മമൈവാംശോ ജീവഭൂത. ഒരു പിതാവും പുത്രനും തമ്മിൽ ദൃഢബന്ധം സ്ഥാപിക്കുവാൻ വിഷമമില്ലാത്തതുപോലെ നാരായണനും ജീവസത്തകളും തമ്മിൽ സ്വാഭാവികമായ ദൃഢബന്ധം പുനഃസ്ഥാപിക്കാനും ഒട്ടും പ്രയാസമില്ല. ഒരു അച്ഛനും മകനും തമ്മിൽ അല്ലെ ബന്ധം സ്ഥാപിക്കുവാൻ വിഷമമില്ല. അല്ലെ, ആ കുട്ടി അച്ഛനുമായിട്ട് അല്ലെ അമ്മയുമായിട്ടൊക്കെ എപ്പോഴും അടുത്ത് ജീവിക്കുന്നതാണ്. അല്ലെ, എപ്പോഴും അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, അവരുമായിട്ട് ഇടപഴകിക്കൊണ്ടിരിക്കുന്നു. അല്ലെ, അപ്പൊ അതിന് പ്രത്യേക പരിശ്രമമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് അവരുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കാം. നമുക്ക് വേറൊരാളുമായിട്ട് എന്തെങ്കിലും ഒഫീഷ്യലായിട്ടുള്ള എന്തെങ്കിലും കാര്യത്തിന് നമുക്ക് ആരെങ്കിലും കാണണം, അല്ലെ, പ്രധാനമന്ത്രി കാണണം, അല്ലെ വേറെ ആരെയും കാണണം, അല്ലെ, അതിന് കുറെ കാര്യങ്ങൾ പ്രോസസ്സ് ചെയ്യണം. അല്ലെ, അവരുടെ പെർമിഷൻ എടുത്ത് വേറെ അവരുടെ സെക്രട്ടറിയുടെ പെർമിഷൻ എടുത്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഇവിടെ ആരുടെയും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഭഗവാനുമായിട്ട് നമുക്ക് ബന്ധമുണ്ട്. ആ ബന്ധം മറന്നുപോയിരിക്കുന്നു നമ്മളിവിടെ. അതുകൊണ്ടാണ് നമ്മളിവിടെ കഷ്ടപ്പെടുന്നത് എന്നാണ്. ഇവിടെ വിഷമങ്ങൾ അനുഭവിക്കുന്നത് ഭഗവാന് ആ നമ്മുടെ പരമപിതാവായിട്ടുള്ള യഥാർത്ഥ പിതാവുമായിട്ടുള്ള ബന്ധം മറന്നുപോയിരിക്കുന്നു. അപ്പൊ അതിനെ പുനഃസ്ഥാപിക്കുവാനായിട്ട് തിരിച്ച് അതിനാണ് നമ്മളെ ഇവിടെ ഭഗവാൻ തന്നെ ഭഗവാന്റെ പ്രതീതികളായിട്ട് ആധ്യാത്മിക ഗുരുക്കന്മാരെ അയക്കുന്നത്. ഇവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പിതാവിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു പോകാനായിട്ടും സാധിക്കും. അപ്പൊ യഥാർത്ഥത്തിൽ നമ്മുടെ യഥാർത്ഥ ഭവനത്തിൽ നിന്നും യഥാർത്ഥ വീട്ടിൽ നിന്നും വഴി തെറ്റിയിട്ട് വേറെ സ്ഥലത്ത് എത്തിപ്പെട്ടിട്ടാവുള്ളത്. അല്ലെ, നേരത്തെ പറഞ്ഞു പൊട്ടക്കിണർ ഭൗതിക ലോകം ഇതൊക്കാലയം അശാശ്വതം. അല്ലെ, ഇവിടെ എത്തിച്ചേർന്നിട്ടാവുള്ളത്. ഇവിടെ ഇങ്ങനെ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്താൽ തിരിച്ച് നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കും. ഒരു ചെറിയ കുട്ടിയെ കാണാതായി. കുട്ടി എവിടെയൊക്കെയോ അലഞ്ഞു തിരിഞ്ഞ് എവിടെയൊക്കെയോ എത്തി. അപ്പോൾ ആ കുട്ടിയുടെ പിതാവിന്റെ ഒരു കൂട്ടുകാരൻ കാണുന്നു, ഫ്രണ്ട്സ് കാണുന്നു കുട്ടിയെ ഇങ്ങനെ വഴി തെറ്റിയിട്ട് എത്തിയത്. മറ്റുള്ളവരൊക്കെ കുട്ടിയോട് ഓരോ കാര്യങ്ങൾ തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുത്തു. കുട്ടി പൂർണ്ണ സന്തോഷമല്ല. എന്താണ്, ആ കുട്ടി വഴി തെറ്റിയിട്ട് എത്തിയിട്ടുള്ളത്, അതിനെ തിരിച്ചു കൊണ്ടുണ്ട്. എന്നാലൊരു പരിചയമുള്ള ഒരു സുഹൃത്ത്, ആ കുട്ടിയുടെ അച്ഛന്റെ സുഹൃത്ത് ഇട്ട് അച്ഛന്റെ അടുത്തേക്ക് തന്നെ എത്തിക്കുകയുണ്ടായി. അവൻ പൂർണ്ണ സന്തോഷവാനായി. അതുപോലെ തന്നെയാണ് നമുക്കും ഇവിടെ ഈ ഭൗതിക ലോകത്തിൽ പല കാര്യങ്ങളും ലഭിക്കുന്നു. അല്ലെ, ഇപ്പം നേരത്തെ പറഞ്ഞു ദേവി ദേവന്മാരൊക്കെ ആരാധിക്കുന്നു. അല്ലെ, അവർ ഭൗതികമായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ നൽകുന്നു. അപ്പൊ അതൊക്കെ താൽക്കാലത്തേക്കുള്ള ഒരു സന്തോഷം മാത്രമാണ്. എന്നാൽ യഥാർത്ഥത്തില് ഭക്തിത സേവനങ്ങൾ അനുഷ്ഠിക്കുകയും ആധ്യാത്മിക ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് ഭഗവാന്റെ നാമജപവും സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്താണ്, തീർച്ചയായിട്ടും ആധ്യാത്മിക ഗുരു നമ്മളെ ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും. നമ്മുടെ യഥാർത്ഥ ഭവനത്തിലേക്ക് എത്തിക്കും. നമ്മുടെ ധർമ്മപിതാവായിട്ടുള്ള ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കും. ഇവിടെ പ്രഭാതർ പറയുന്നു, നമുക്ക് ഭഗവാനുമായിട്ടുള്ള ബന്ധം സ്ഥാപിക്കുവാനായിട്ട് വലിയ വിഷമമില്ല. ഒരു അച്ഛനും മകനുമുള്ള പോലെ തന്നെ യഥാർത്ഥ പിതാവ് എന്ന് പറയുന്നത് ഭഗവാനാണ്. നേരത്തെ പഠിച്ചു, യഥാർത്ഥ സുഹൃത്തും അഭ്യുതകാംക്ഷയും നമുക്കെല്ലാം നന്മ വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത് അഭ്യുതകാംക്ഷി ഭഗവാൻ മാത്രമാണ്. സ്വല്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹദോപയ. ചെറിയ ചെറിയ ഭക്തിത സേവനങ്ങളെ പോലും മഹാഭയങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്നു. ഒരുവൻ വളരെ ചെറിയ അളവിലുള്ള ഭക്തിത സേവനമാണ് നിർവഹിക്കുന്നതെങ്കിൽ പോലും അവനെ കൊടിയ വിപത്തിൽ ാൻ നാരായണൻ എപ്പോഴും തയ്യാറാണ്, എല്ലായ്പ്പോഴും തയ്യാറാണ്. പ്രഭാതർ പറയുന്നു, അതിന് ഏറ്റവും വലിയ ഉദാഹരണം ചാമ്പിളൻ്റെത്. നമ്മൾ നേരത്തെ 6ാമത്തെ സ്കന്ധത്തിൽ പഠിക്കുകയുണ്ടായി. അല്ലെ, ചാമ്പിളൻ അത്രയും വലിയ പാപിയായിരുന്നു. അല്ലെ,
അതുകൊണ്ടാണ് അദ്ദേഹത്തെ പിടിക്കുവാനായിട്ട് യമകിങ്കരന്മാരെ അയച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ യമകിങ്കരന്മാരെ പോലും ആശ്ചര്യപ്പെടുത്തിക്കൊണ്ട്, അത്ഭുതപ്പെടുത്തിക്കൊണ്ട് എന്താണ് ഭഗവാന്റെ സേവകർ അവിടെ വരികയുണ്ടായി. വിഷ്ണുദൂതന്മാർ വന്നിട്ട് ആ സംരക്ഷിക്കുകയുണ്ടായി. അവര് നോക്കിയപ്പോൾ അജാമിളൻ ചെയ്തത് പാപം മാത്രമേ ഉള്ളൂ, ധാരാളം പാപകർമ്മങ്ങൾ ചെയ്തിരിക്കുന്നു. അല്ലെ? അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവനെ ഞങ്ങളുടെ യജമാനായിട്ടുള്ള യമരാജന്റെ അടുത്ത് കൊണ്ടുപോകാനാണ് വന്നിട്ടുള്ളത്. എന്നാൽ അതില് തടയുന്നു. അല്ലെ? അതുകൊണ്ടാണ് ചോദിക്കുന്നത്, എന്ത് പുണ്യകർമ്മമാണ് ഇവൻ ചെയ്തിട്ടുള്ളത് അജാമിളൻ എന്ന് ചോദിച്ചു. നമ്മള് ശാസ്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെ ആ ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ചിട്ട് പാപം ചെയ്യുന്നവരെ ശിക്ഷിക്കുവാനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ളതാണ്. ഇതിനെ തടസ്സപ്പെടുത്തുവാൻ നിങ്ങൾക്ക് എന്താണ് അധികാരം? അല്ലെ? എന്ത് പുണ്യകർമ്മമാണ് ചെയ്തിട്ടുള്ളത്? നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളൂ? നാരായണ എന്ന് വിളിച്ചു. അല്ലെ? ആ ഒരു വിളി തന്റെ മകനെയായിരുന്നു. എന്നാൽ വൈകുണ്ഠത്തിൽ വെച്ചിട്ട് ഭഗവാൻ ആ വിളി കേട്ടു. പലർക്കും എന്താ ഭഗവാന്റെ നാമം ജപിക്കാനൊക്കെ പറയുന്ന വിശ്വാസം. അവരും ഇതൊക്കെ ജപിച്ചിട്ട് എന്ത് കാര്യം? ആര് കേൾക്കാൻ? ഭഗവാൻ കേൾക്കാൻ. ഇങ്ങനെ പറയാനുള്ള ശക്തി കൊടുക്കുന്നതിനും അവന് ഭഗവാനാണ്. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാന് കേൾക്കാനായിട്ട് ലൗഡ് സ്പീക്കറോ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മൾ ആത്മാർത്ഥതയോടെ വിളിക്കുകയാണ് തീർച്ചയായിട്ടും ഭഗവാൻ. അപ്പൊ അതുകൊണ്ട് പറയുന്നു, ഇവിടെ ഭഗവാന്റെ നാമം അല്ലെ നേരിട്ടല്ല, അല്ലെ തന്റെ മകനെ വിളിച്ചിട്ട് പോലും ഭഗവാൻ അവിടെ അജാമിളനെ സംരക്ഷിക്കുവാനായിട്ട് വിഷ്ണുദൂതന്മാരെ അയക്കുകയുണ്ടായി. ആ യമരാജന്റെ കരങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. അജാമിളൻ ധാരാളം പാപകർമ്മങ്ങൾ ചെയ്ത് ഭഗവാനിൽ നിന്നും സ്വയം വേർവിട്ട അജാമിളൻ യമരാജനാൽ കഠിന ശിക്ഷകൾക്ക് വിധിക്കപ്പെട്ടെങ്കിലും മരണസമയത്ത് നാരായണൻ എന്ന നാമം ഉച്ചരിക്കുകയാൽ വാസ്തവത്തിൽ വിളിച്ചത് ഭഗവാൻ നാരായണനെ അല്ല, നാരായണൻ എന്നു പേരുള്ള സ്വന്തം പുത്രനെ ആയിരുന്നെങ്കിൽ പോലും അദ്ദേഹം യമരാജന്റെ കരങ്ങളിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. അതിനാൽ ഒരുവന് അവന്റെ കുടുംബത്തെയും സമുദായത്തെയും രാജ്യത്തെയും സന്തോഷിപ്പിക്കുന്നത്ര പ്രയാസമുള്ള കാര്യമല്ല നാരായണ പ്രസാദം. ഭഗവതർ പറയുന്നു, ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ പ്രസാദിപ്പിക്കുവാനായിട്ട് ഭഗവാനെ പ്രസാദിപ്പിക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല നമുക്ക്. ധാരാളം എന്താ പറയാ അമ്മമാരൊക്കെയാണ് ക്ലാസ്സിലൊക്കെ അല്ലെ. എത്ര ആൾക്കാർക്ക് അനുഭവം ഉണ്ടാവും? വീട്ടില് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് ഇതില് ഉപ്പ് കുറഞ്ഞു പോയി അല്ലെ, അല്ലെങ്കിൽ എരിവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെ വേറെന്തെങ്കിലും സ്വീറ്റ്സ് ഉണ്ടാക്കിയിട്ട് ഇതിൽ മധുരമില്ല, അങ്ങനെയൊക്കെ പറയുന്ന എല്ലാവർക്കും അനുഭവം ഉണ്ടാവും അല്ലെ. ദിവസവും കേൾക്കുന്നതായിരിക്കും. ഇത് കേട്ട് കേട്ട് മടുത്തുണ്ടാവും. ഇത് ഉപ്പില്ല, അല്ലെ ഇത് ശരിക്കും വെന്തില്ല, ഇത് വേവ് കൂടുതലായി എന്നൊക്കെ പറഞ്ഞില്ലേ. എന്ത് സർവ്വസാധാരണയാണ്, അത് എന്തായാലും പറയും അല്ലെ. അപ്പോ അങ്ങനെ വീട്ടിലെ ആയാലും അങ്ങനെ കുടുംബത്തെ സന്തോഷിപ്പിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ ഭഗവാൻ നമ്മൾ എന്ത് നൽകിയാലും ഭഗവാൻ ഒരിക്കലും കുറ്റം പറയില്ല അല്ലെ. എന്താ പറയാ, ഭഗവാൻ നമ്മൾ ചിലപ്പോഴൊക്കെ തിരക്ക് പിടിച്ചിട്ടൊക്കെ ഉണ്ടാക്കി ചിലപ്പോൾ ഉപ്പിടാൻ മറന്നു. വീട്ടിലാണെങ്കിൽ എന്താ അവസ്ഥ? അതൊക്കെ അവിടെ ഇട്ടിട്ട് എഴുന്നേറ്റ് പോയിട്ടുണ്ടാവും അല്ലെ, എന്തുണ്ടാക്കി വെച്ച് എന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോ ഇവിടെ ഭഗവാൻ എന്താണ് അതും സ്വീകരിക്കുന്നു അല്ലെ. നേരത്തെ കണ്ടു രാമചന്ദ്ര ഭഗവാൻ അല്ലെ ശബരി കൊടുത്തിട്ടുള്ള കടിച്ച ഫ്രൂട്ട്സ് കഴിക്കുകയുണ്ടായി. വിതുരന് കൊടുത്തിട്ടുള്ള, വിതുരന്റെ ഭാര്യ കൊടുത്തിട്ടുള്ള പഴത്തോട് എന്തൊക്കെ എന്താണ് സ്നേഹത്തോടും ഭക്തിയോടും കൂടി നൽകി ഭഗവാൻ അത് സ്വീകരിച്ചു. എന്താണ് വസ്തു എന്ന് പോലും നോക്കിയില്ല അല്ലെ. പഴമാണോ പഴത്തിന്റെ തൊലിയാണോ എന്ന് പോലും നോക്കിയില്ല. വിതുരര് വരുമ്പോഴാണ് കാണുന്നത് പഴമൊക്കെ ചാടിയിട്ട് തൊലി ഇങ്ങനെ ഭഗവാന് കൊടുക്കുന്നു, ഭഗവാൻ കഴിക്കുന്നു. അങ്ങനെ ഭഗവാനെ കണ്ടിട്ട് അങ്ങനെ മതിമറന്ന ആനന്ദത്തിലാണുള്ളത് വിതുരൻ. നമ്മൾ പറയുന്ന പരിസരത്ത് മറന്നുപോയി എന്താണ്. അതുപോലെ ഭഗവാൻ അവിടെ വന്നിരിക്കുന്ന അവരുടെ വീട്ടിൽ പോലും പ്രതീക്ഷിക്കാം. ദുര്യോധന വലിയ സദ്യയൊക്കെ ആക്കിയിട്ട് ക്ഷണിച്ചു ഭഗവാൻ. എന്നാൽ അവിടേക്ക് പോയി വിതുരന്റെ വീട്ടിൽ പോയിട്ട് വിതുര പത്നിയാക്കി പഴത്തിൻ്റെ. അപ്പൊ ഭഗവാൻ ഒരിക്കലും നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു കാര്യങ്ങൾ കുറ്റം പറയുകയോ സ്വീകരിക്കാതെ ഭഗവാൻ സ്നേഹത്തോടും ഭക്തിയോടും സ്നേഹത്തോടും നൽകുന്നതെല്ലാം തന്നെ സ്വീകരിക്കും. മറ്റുള്ള ആരെയും നമുക്ക് ഭഗവാനെ സംതൃപ്തനാക്കുന്നത് പോലെ സംതൃപ്തനാക്കാൻ സാധിക്കില്ല, പ്രസാദിപ്പിക്കുവാൻ സാധിക്കില്ല.
ജഗന്നാഥപുരിയിൽ ചപ്പൻ ഭോഗ് 56 ഐറ്റം വിഭവങ്ങളൊക്കെ ഉണ്ടായിട്ട് ജഗന്നാഥ ഭഗവാന് സമർപ്പിക്കും. എന്നാലും ജഗന്നാഥ ഭഗവാൻ ആ കർമാബായിയുടെ വീട്ടില് ഒരു ഭക്തയുണ്ടായിരുന്നു, കർമാബായി. അപ്പൊ അവരുടെ വീട്ടിൽ പോയിട്ട് കിച്ചടി പ്രസാദം കഴിക്കും. കിച്ചടിയൊക്കെ വലിയ മൺകലത്തിൽ ജഗന്നാഥ ഭഗവാൻ അവിടെ അമ്പലത്തിൽ സമർപ്പിക്കും. എന്നാൽ എന്താണ് കിച്ചടി പ്രസാദം കഴിക്കാൻ? ജഗന്നാഥ ഭഗവാന്റെ അനേകം ലീലകൾ. സാലുബേഗ എന്നുള്ള ഒരു ഭക്തനുണ്ടായിരുന്നു ജഗന്നാഥൻ. അദ്ദേഹം മറ്റൊരു മതവിഭാഗത്തിൽപ്പെട്ട ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ അദ്ദേഹത്തിന്റെ അമ്മ മാതാവ് ഒരു ബ്രാഹ്മണ സ്ത്രീയായിരുന്നു. ഇത് അവര് വിധവയായപ്പോൾ വേറെ ഒരു അന്യവിഭാഗത്തിലുള്ള ഒരു സൈനികനാണ് അവരെ വിവാഹം കഴിച്ചത്. അതിൽ ഉള്ളതാണ് സാലുബേഗ. പറയുന്നു സാലുബേഗക്കും അദ്ദേഹം സൈന്യത്തിൽ ചേരുകയുണ്ടായി. അദ്ദേഹത്തിന് എന്നിട്ട് അപകടങ്ങളൊക്കെ പറ്റി അങ്ങനെ വയ്യാതാവുകയുണ്ടായി. അപ്പോഴൊക്കെ അദ്ദേഹത്തിന്റെ മാതാവ് ജഗന്നാഥ ഭഗവാന്റെ നാമം ജപിക്കുകയും ജഗന്നാഥ ഭഗവാനോട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്തു. അപ്പൊ അങ്ങനെ അസുഖങ്ങളൊക്കെ മാറി. അപ്പോൾ ഈ കുട്ടിക്കും ആ ഭഗവാനിൽ വളരെ അധികം സ്നേഹമുണ്ടായി. ആ അദ്ദേഹവും ഭഗവാന്റെ നാമമൊക്കെ ജപിക്കാൻ തുടങ്ങി. എന്നാൽ അദ്ദേഹത്തിന് ജഗന്നാഥപുരിയിലെ കയറാനായിട്ട് സാധിക്കില്ല മറ്റു മതവിഭാഗത്തിൽ. അപ്പൊ അങ്ങനെ ഒരിക്കൽ ജഗന്നാഥ രഥയാത്രയ്ക്ക് പങ്കെടുക്കണം, പോകണം, ഭഗവാനെ കാണണമെന്ന് ആഗ്രഹമുണ്ടായി അദ്ദേഹത്തിന്. അപ്പൊ അങ്ങനെ അദ്ദേഹം വരുന്നത് വരെ ജഗന്നാഥൻ അവിടെ തന്നെ നിന്നു എന്നാണ് പറയുന്നത്. ആൾക്കാരൊക്കെ വലിച്ചിട്ടും ജഗന്നാഥന്റെ രഥം അവിടുന്ന് പോകുന്നില്ല. ആൾക്കാരൊക്കെ വിചാരിച്ചു എന്താണിത് പോവാതെ അനങ്ങാത്തത്. അവിടെ എന്നിട്ട് ആ വേറെ മതവിഭാഗത്തിലുള്ള ആ ഭക്തൻ വരികയും അവിടെ ഭഗവാന് മുന്നിൽ നമസ്കരിക്കുകയും ഭഗവാനെ ദർശിക്കുകയൊക്കെ ചെയ്തപ്പോൾ ആ രഥം അവിടുന്ന് പോവുകയുണ്ടായിരുന്നു. അപ്പോ അങ്ങനെ ഭഗവാനെ ഇന്ന ജാതി, ഇന്ന മതം, ഇത് ഒന്നും ഭഗവാന് പ്രശ്നം. അപ്പൊ അങ്ങനെ അദ്ദേഹം ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് കീർത്തനങ്ങളൊക്കെ എഴുതുന്നു. ഒറീസയിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ്, പുരിയിലൊക്കെ ഫേമസ് ആയിട്ടുള്ളതാണ് ആ കീർത്തനങ്ങൾ. അപ്പോ നീല ശൈല എന്നത്. അപ്പോ എന്താണ് അദ്ദേഹം വേറെ മതവിഭാഗത്തിൽപ്പെട്ടതാണ്. ക്ഷേത്രത്തിൽ പോലും പ്രവേശനമില്ലാത്തതാണ്. എന്നാൽ രഥയാത്രയിൽ ഭഗവാൻ അദ്ദേഹത്തെ കാത്തു നിൽക്കുകയുണ്ടായി. അപ്പൊ അങ്ങനെ ധാരാളം ലീലകൾ നമുക്ക് കാണാം. ഭഗവാനെ ഒരാളുടെ ജാതി, ഒരാളുടെ മതം, ഒരാളുടെ സമ്പത്ത്, അല്ലെ, വലിയ സമ്പന്നനാണോ ദരിദ്രനാണോ, ഇതൊന്നും ഭഗവാന് പ്രശ്നമില്ല. സൗന്ദര്യമുള്ളതാണോ, അല്ലെ, സൗന്ദര്യം ഇല്ലാത്തതാണോ, ഇതൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കാണാം. അല്ലെ, സുധാമ ദരിദ്രനായിരുന്നു, അല്ലെ, ഉജ്ജ വിരൂപയായിരുന്നു, അല്ലെ. അപ്പൊ ഭഗവാനെ ലഭിക്കുവാനായിട്ട് സമ്പത്ത്, സൗന്ദര്യം ഇതൊന്നും ഒരു തടസ്സമല്ല. അതുപോലെ തന്നെ ജാതി, മതം ഇതൊന്നും. ആത്മാർത്ഥമായിട്ട് ഭഗവാനില് ഭക്തിയും വിശ്വാസമുള്ളത് തീർച്ചയായിട്ടും ഭഗവാന്റെ കാരണങ്ങൾ. അപ്പൊ ഇവിടെ പ്രഹ്ലാദ് മഹാരാജ് പറയുന്നു, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ എന്തേ വേണ്ടു? ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി കൂട്ടുകാരെ, ഭഗവാനെ കീർത്തിച്ചാൽ മതി എന്നാണ് ഇവിടെ പറയുന്നു. പ്രഹ്ലാദർ പറയുന്നു, അതുകൊണ്ട് കുടുംബത്തെയും സമുദായത്തെയും രാജ്യത്തെയും ഒക്കെ സന്തോഷിപ്പിക്കുവാൻ വളരെ പ്രയാസമാണ്, അവരെ സന്തുഷ്ടരാക്കാൻ വളരെ പ്രയാസമാണ്. എന്നാൽ ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല എന്നത്. പ്രമുഖരായ പല രാഷ്ട്രീയ നേതാക്കളും അവരുടെ പെരുമാറ്റത്തിന് നേരിയ കുഴപ്പം മൂലം വധിക്കപ്പെടുന്നത് നാം കണ്ടിട്ടുണ്ട്. വലിയ വലിയ ആൾക്കാരൊക്കെ വധിക്കപ്പെടുന്നു. എന്തുകൊണ്ടാണ്? അവരിലെ ചെറിയ, അല്ലെ, ഏറ്റവും വലിയ ഉദാഹരണം തന്നെ ഇവിടെ എന്താണ്, മഹാത്മാഗാന്ധി, അല്ലെ, നമുക്കൊക്കെ സ്വാതന്ത്ര്യമൊക്കെ നേടിത്തന്നു. എന്നാൽ ഒരു വിഭാഗം ആൾക്കാരെ അത് സന്തോഷിപ്പിച്ചില്ല. അതുകൊണ്ട് എന്താണ് അദ്ദേഹത്തെ വധിക്കുന്നത്. അപ്പോ എല്ലാവരെയും സന്തോഷിപ്പിക്കുക, എല്ലാവരെയും സംതൃപ്തരാക്കാനൊന്നും ആർക്കും സാധിക്കില്ല. എന്നാൽ ഭഗവാനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് തന്നെ ഭഗവാനെ സംതൃപ്തനാക്കാനും സന്തോഷിപ്പിക്കുവാനും സാധിക്കുമെന്നാണ്.
അതുകൊണ്ട് സമൂഹത്തെയും കുടുംബത്തെയും സമുദായത്തെയും സന്തോഷിപ്പിക്കുക എന്നത് അത്യന്തം ക്ലേശകരമായ കാര്യമാണ്. എന്നാൽ നാരായണനെ പ്രസാദിപ്പിക്കുവാൻ ഒട്ടും തന്നെ ക്ലേശിക്കേണ്ടതില്ല, അത് അനായാസം സാധിക്കുന്നു. അവിടെയൊക്കെ മഹാരാജാക്കന്മാരൊക്കെ വരും ചിലപ്പോഴൊക്കെ അമ്പലത്തിൽ. അപ്പോ അവർക്ക് പ്രത്യേകം എന്താ പറയുക, ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഷുഗർ ഉള്ളത്, ബി.പി ഉള്ളത്, ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ എന്താ ഡയറ്റിംഗ് ഒക്കെ ഉണ്ടാവും. പല കൂടുതലും എന്താ പറയാ ഓയിലൊന്നും ഇല്ലാതെ അങ്ങനെയൊക്കെ ഉണ്ടാക്കാനായിട്ട്. അപ്പൊ ആൾക്കാർ ഒരു തമാശ രീതിയിൽ പറയും, എന്താ പറയാ, എന്താണ് ഭഗവാനെ ഉണ്ടാക്കുന്ന പോലെയല്ല, ഭഗവാൻ ഒന്നും പറയില്ല, ഉപ്പ് ചേർത്തില്ലെങ്കിലും എന്താ എരിവില്ലെങ്കിലും അല്ലെങ്കിൽ അല്പം വെന്തില്ലെങ്കിലും അല്ലെ കൂടുതൽ വെന്തു ഒന്നും ഭഗവാൻ ഒന്നും പറയില്ല. എന്നാൽ അതുപോലെയല്ല മറ്റുള്ള അവർക്ക് കൊടുക്കുമ്പോൾ അത് വളരെ ശ്രദ്ധിച്ചു വേണം. അപ്പോ അത് അങ്ങനെ ചില ആൾക്കാരൊന്നും ഓയിലൊന്നും ഉപയോഗിക്കാത്തവരുണ്ടാവും. അങ്ങനെ ചില ആൾക്കാർക്ക് ഓർഗാനിക് ആയിട്ടുള്ള വസ്തുക്കൾ മാത്രം ഉണ്ടാക്കിയിട്ട് കുക്ക് ചെയ്യണം. അങ്ങനെ ഓരോരോ ആൾക്കാരും പറയും എന്താ അങ്ങനെ തമാശ ഇതിൽ പറയും, നിങ്ങള് ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്ന പോലെ തന്നെ. ഭഗവാന് മോശമായിട്ട് ഉണ്ടാക്കണം എന്നല്ല അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഭഗവാൻ കംപ്ലൈന്റ് പറയില്ല, എന്നാല് ഉള്ള രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കത് കഴിക്കാൻ പറ്റാത്ത രീതിയിലൊക്കെ ആവും അവര് എപ്പോഴും കഴിക്കുന്ന രീതിയിൽ. അല്ലെങ്കിൽ ഭഗവാനൊന്നും പറയില്ല. ഭഗവാനെ അത്രയും സ്നേഹമുള്ള ആളെടുത്ത് മാത്രം പറയും. സനാതന ഗോസ്വാമിനെ പോലത്തെ ആൾക്കാർക്ക്, സനാതന ഗോസ്വാമിയൊക്കെ ആദ്യം ഉടമ്പടിയാക്കിയതാണ്, ഞാനൊരു സാധുവാണ് അല്ലെ, എന്റെ അടുത്ത് നിനക്ക് തരാനായിട്ട് ഒന്നുമില്ല, ഞാനും വരുന്നു നിന്റെ കൂടെ എന്ന് പറഞ്ഞിട്ട് മദൻ മോഹനൻ വന്നതാണ് സനാതന ഗോസ്വാമി. സനാതന ഗോസ്വാമി പറഞ്ഞു, ഞാനൊരു സാധുവാണ്, നിന്റെ അടുത്ത് എനിക്ക് വീടുമില്ല, ഒന്നുമില്ല, എനിക്ക് നിന്റെ അടുത്ത് തരാനായിട്ടും ഒന്നുമില്ല. എന്തെങ്കിലും ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിനക്ക് നൽകാമെന്ന്. മധുക്കരി ചെയ്തിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ റൊട്ടി അങ്ങനെ ഉണ്ടാക്കിയിട്ട് നിനക്ക് തരും, അത് കഴിച്ചോളാം, അല്ലാതെ എനിക്ക് അമ്പലം എടുത്തു തരാനോ ഒന്നിനും എന്റെ അടുക്ക പണമൊന്നുമില്ല എന്ന് പറയുന്നു. അതിന് കഴിവില്ല. ഓക്കെ, അതൊക്കെ ഞാൻ ഏറ്റു, ഞാൻ നിന്റെ കൂടെ തന്നെ വരാ എന്നാലും പറഞ്ഞു മദന മോഹൻ വരികയുണ്ടായി. അപ്പൊ അങ്ങനെ സനാതന ഗോസ്വാമി ഉണക്ക് റൊട്ടിയൊക്കെ ഉണ്ടാക്കിയിട്ട് ഒന്നും കറിയൊന്നും ഇല്ലാതെ ചപ്പാത്തി മാത്രം ഉണ്ടാക്കിയിട്ട് മദന മോഹൻ പറഞ്ഞു, ഇതെങ്ങനെ കഴിക്കാനാണ്, ഒരല്പം ഉപ്പെങ്കിലും തരൂ എനിക്ക് എന്നെ കൂട്ടിയിട്ട് കഴിക്കാൻ. ചപ്പാത്തിയൊക്കെ വെറും കാലി ചപ്പാത്തി നമുക്ക് എങ്ങനെ കഴിക്കാൻ കഴിയും, വളരെ ബുദ്ധിമുട്ടാണ്. പല ക്ഷേത്രങ്ങളിലും കുറ്റമായിട്ട് പറയുന്നത് എന്താണ്, പല ക്ഷേത്രങ്ങളിലും കാണാം എന്താ പറയാ നിവേദിയായിട്ടൊക്കെ, അത് ഒരു പണ്ടേ ഉള്ള അവരുടെ അനുഷ്ഠാന രീതിയായിരിക്കും, വെള്ള ചോറ് മാത്രം അല്ലെ, അതിൻ്റെ അകത്ത് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട്. അപ്പോ അതൊക്കെ എന്താ പറയാ ഭഗവാനെ എന്താ പറയാ എന്തോ ഒരു ധാരണയാണ്, ഭഗവാൻ മറ്റുള്ളതൊന്നും കഴിക്കില്ല അങ്ങനെയുള്ള ഇതെന്തോ ഒരു അതിന്റെ ഇതിലായിരിക്കും, അങ്ങനെ വിശ്വാസത്തിന്റെ പേരിലായിരിക്കും അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ ഭഗവാൻ അതും സ്വീകരിക്കും. നമുക്ക് അങ്ങനെ ലഭിച്ചാലോ, കുറച്ച് വെള്ളച്ചോറ് മറന്നത് അതിൽ കുറെ കല്ലുപ്പൊക്കെ വാരിയിട്ടിട്ടാണെങ്കിലോ ഉടനെ അത് അല്ലേ. അപ്പോ അത് എന്താ പറയാ, അങ്ങനെ ഭഗവാൻ എന്ത് കൊടുത്താലും ഭഗവാൻ സ്വീകരിക്കും അല്ലെ. കുട്ടി നിഷ്കളങ്കയായിട്ടുള്ള കുട്ടി ഗുരുവായൂരപ്പനോട് ചോദിച്ചല്ലേ, ഇത് വെള്ള ചോറ് മാത്രമായിട്ടാണ്, ഞാൻ വീട്ടിൽ പോയിട്ട് ഉപ്പും മാങ്ങയൊക്കെ എടുത്ത് കൊണ്ടുതരാം എന്ന് പറഞ്ഞിട്ട് ഉപ്പും മാങ്ങയൊക്കെ എടുത്ത് കൊടുക്കുകയുണ്ടായി അല്ലെ, സ്നേഹത്തോടെ ഭഗവാന് വാരി കൊടുക്കുകയുണ്ടായി, ഉരുട്ടി കൊടുക്കുകയുണ്ടായി എന്നാ പറഞ്ഞു ആ നന്മനിയില്ലാത്ത കുട്ടി അല്ലെ. ഭഗവാന് ഗുരുവായൂരപ്പൻ അത് സന്തോഷത്തോടെ കഴിക്കുകയും. അപ്പൊ ഭഗവാൻ ഒരിക്കലും ഒന്നിനും കുറ്റം പറയില്ല, ഒന്നിനും സംതൃപ്തനാവാനില്ല. നമ്മുടെ ഭാവഗ്രാഹി ജനാർദ്ദന, നമ്മുടെ ഭക്തിയും ആ വിശ്വാസത്തോടെയും നമ്മൾ നൽകുന്നത് നമ്മുടെ ഭാവമാണ് ഭഗവാൻ. ഇപ്പൊ സനാതന ഗോസ്വാമിയോട് അങ്ങനെ പറയുണ്ടായി ഉപ്പ് വേണം. സനാതന ഗോസ്വാമി എന്ന് പറഞ്ഞത്, സനാതന ഗോസ്വാമി ഭഗവാന്റെ നിത്യതയിലുള്ള മനുഷ്യരെയാണ്, അവർക്ക് അങ്ങനെ സംസാരിക്കാം, ഭഗവാനോട് അങ്ങനെ സംസാരിക്കാം. ഭഗവാനും തിരിച്ചു സംസാരിച്ചു, ഭഗവാനോട് പറഞ്ഞു ഉപ്പ് വേണമെങ്കിൽ നീ തന്നെ പോയിട്ട് കൊണ്ടുവരും, എൻ്റെ അടുത്ത് ഉപ്പൊന്നുമില്ല, ഞാനിപ്പോ ഏതെങ്കിലും വീട്ടിൽ പോയിട്ട് മധുക്കരി ചെയ്യുമ്പോൾ അവരോട് ഓരോന്നും ആവശ്യപ്പെടാനൊന്നും കഴിയില്ല, ഞാൻ ഇതിനെ വൈരാഗിയായിട്ട് ഞാൻ ഇതൊക്കെ ഉപേക്ഷിച്ചിട്ട് വന്നത്, എനിക്ക് അത് വേണം ഇത് അവരെന്തെങ്കിലും തന്നിട്ടുണ്ട് ഞാൻ കൊണ്ടുവരും, അവരോട് പോയിട്ട് ഉപ്പിനൊന്നും ചോദിക്കാൻ പറ്റില്ല, ഉപ്പ് വേണമെങ്കിൽ നീ തന്നെ കൊണ്ടുവരൂ. അങ്ങനെയാണ് ഭഗവാൻ ഉപ്പ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് അവിടെ ഒരു ഉപ്പ് കൊണ്ടുപോകുന്ന ഒരു ബോട്ട് തന്നെ അവിടെ യമുനയുടെ അടുത്തായിട്ട് അവിടെ ചളിയിൽ പൂണ്ടുപോയി.
സനാതന ഗോസ്വാമി എന്താ പറയാ പറഞ്ഞ വാക്കുകൾ ഭഗവാൻ ഉപ്പ് വ്യാപാരിയുടെ ആ ഉപ്പൊക്കെ അവിടെ കൊണ്ടുപോയി ഇപ്പൊ ഭഗവാനോട് പറയുകയുണ്ടായി. ഭഗവാൻ പറഞ്ഞു, നീ പോയിട്ട് ഇവിടെ സനാതന ഗോസ്വാമി ഇരിക്കുന്നുണ്ട്, അവന് കുറച്ച് ഉപ്പ് കൊണ്ട് കൊടുക്കൂ, എന്നാൽ നിന്റെ വണ്ടി മുങ്ങില്ല, അതിന്റെ ബോട്ട് മുങ്ങില്ല എന്ന് പറയും. അങ്ങനെ അവിടെ പോയിട്ട് ഉപ്പ് കൊടുക്കുകയും ചെയ്യും. ആ വ്യവസായി പിന്നീട്, ആ കച്ചവടക്കാരന്റെ ആ വ്യാപാരി പിന്നീട് ആ വലിയ ക്ഷേത്രം, ഇപ്പൊ നമ്മൾ കാണുന്ന ആ മദന മോഹന ക്ഷേത്രം എടുക്കുവാനായിട്ട് സഹായിക്കുകയുണ്ടായെന്ന്. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരുമായിട്ട് ഭഗവാൻ അങ്ങനെ സംസാരിക്കും, തമാശ രൂപത്തിൽ പറയും. അവരും തമാശ, അവരൊക്കെ ഭഗവാന്റെ നിത്യലയിലുള്ള മഞ്ചരിമാരാണ്. അങ്ങനെ ഉപ്പ് വരെ കൊടുക്കുകയുണ്ടായി. അപ്പൊ ഭഗവാൻ ഒരിക്കലും എന്താ പറയാ, നമ്മൾ ചെയ്യുന്ന സേവനങ്ങളിൽ സംതൃപ്തനാകാതിരിക്കുകയോ ഒന്നും തന്നെ ചെയ്യില്ല. ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് പത്രം പുഷ്പം ഫലം തോയമാണ്. എന്നാൽ പ്രഹ്ലാദ് മഹാരാജ പറയുന്നു, അതിലും വളരെ എളുപ്പത്തിലാണ് അത്. ഇനിയിപ്പോ ഒരാൾക്ക് തുളസിയൊന്നും ലഭിക്കില്ല, അല്ലെ ചില വിദേശ രാജ്യങ്ങൾക്ക് തുളസിയൊന്നും തണുപ്പ് കാലത്തിലൊന്നും തുളസിയൊന്നും അവിടെ നട്ടാൽ മുളക്കില്ല, അതൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ട്. ഇതേ വേണ്ടു, അവർക്ക് തുളസിയില്ലാതെ ചില ആൾക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണങ്ങിയ തുളസിയൊക്കെ ഉപയോഗിക്കും. ഒരിക്കൽ ഉപയോഗിച്ച് തുളസി വാഷ് ചെയ്തിട്ടൊക്കെ അവിടെ വെച്ചിട്ട് പിന്നെ വീണ്ടും അത് തന്നെ ഉപയോഗിക്കും. അങ്ങനെയൊക്കെ അവർ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ചെയ്യും. ഇപ്പൊ പത്രം പുഷ്പം ഫലം തോയും ഇതൊന്നും ലഭിക്കുന്നില്ലെങ്കിലും എന്താ പറയുന്നത്, പ്രഹ്ലാദ് മഹാരാജ് പറയും, നിങ്ങള് ഭഗവാന്റെ നാമം ജപിച്ചാൽ മാത്രം മതി, കീർത്തനം ചെയ്താൽ മതി, ഭഗവാൻ സംതൃപ്തനാവും. സമൂഹത്തെയും കുടുംബത്തെയും സന്തോഷിപ്പിക്കാൻ എന്നത് അത്യന്തം ക്ലേശകരമായ, എന്നാൽ നാരായണ പ്രസാദത്തിന് ഒട്ടും തന്നെ ക്ലേശിക്കേണ്ടതില്ല. നാരായണനുമായുള്ള ബന്ധം പുനർജീവിപ്പിക്കുകയാണ് ഒരുവന്റെ ധർമ്മം. അതിനുവേണ്ടി അനുഷ്ഠിക്കുന്ന ചെറിയ ഉദ്യമം പോലും വിജയകരമാകും. അതേസമയം തന്റെ ജീവൻ ബലിയർപ്പിക്കുവാൻ തയ്യാറായാൽ പോലും സമൂഹത്തെയും കുടുംബത്തെയും സമുദായത്തെയും സന്തോഷിപ്പിക്കുവാൻ നടത്തുന്ന ഉദ്യമങ്ങൾ ഒരിക്കലും വിജയപ്രദമാവുകയില്ല. കാരണം ഒരാള് മറ്റുള്ള പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും, രാജ്യത്തിന് വേണ്ടിയിട്ടും സമൂഹത്തിന് വേണ്ടിയിട്ടും കുടുംബത്തിന് വേണ്ടിയിട്ടും ധാരാളം കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. എന്നാൽ അതില് എല്ലാവരും സംതൃപ്തരായില്ല, അല്ലെ? ഇവരൊന്നും ഒരിക്കലും സംതൃപ്തരാക്കാനോ സന്തോഷിപ്പിക്കുവാനോ സന്തുഷ്ടരാക്കാനോ ഒന്നും തന്നെ സാധിക്കില്ല എന്നാണ്. ഭക്തി സേവന പ്രക്രിയയിലെ ശ്രവണം കീർത്തനം വിഷ്ണു, ഭഗവാന്റെ ദിവ്യനാമം കേൾക്കുന്നതും ജപിക്കുന്നതും മാത്രം മതി ഒരുവന് ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുവാൻ. അതിനാൽ ശ്രീ ചൈതന്യ മഹാപ്രഭു പരം വിജയതയെ ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിന് എല്ലാ സ്തുതികളും എല്ലാ വിജയങ്ങളും എന്നും ഒഴിഞ്ഞ് അദ്ദേഹത്തിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് ഒരുവനും മനുഷ്യജന്മത്തിന്റെ യഥാർത്ഥ പ്രയോജനം ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിശ്ചയമായും ഭഗവാന്റെ ദിവ്യനാമം കീർത്തനം ചെയ്യണം. സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് ശ്രീ ചൈതന്യ മഹാപ്രഭു, അല്ലെ? അപ്പൊ ആ ശ്രീ ചൈതന്യ മഹാപ്രഭു സങ്കീർത്തന പ്രസ്ഥാനത്തിന് എല്ലാ വിജയങ്ങളും ആശീർവാദങ്ങളും നേരുന്നു. പരം വിജയതയെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഈ സങ്കീർത്തന പ്രസ്ഥാനം എന്നെന്നും വിജയിക്കട്ടെ. ഇതിനെല്ലാ ആശീർവാദങ്ങളും അനുഗ്രഹങ്ങളും ശ്രീ ചൈതന്യ മഹാപ്രഭു. നമ്മുടെ ഈ പ്രസ്ഥാനം സങ്കീർത്തന പ്രസ്ഥാനമാണ്. ശ്രീ പ്രഭുപാദന്റെ ഈ പ്രസ്ഥാനം ശ്രീ പ്രഭുപാദൻ ഇസ്കോൺ എന്ന പേരിൽ തുടങ്ങി. എന്നാൽ ഇത് നേരത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭു തുടങ്ങി വെച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. ഹരിനാമ സങ്കീർത്തനം, ഭഗവാന്റെ തിരുനാമം പ്രചരിപ്പിക്കുക, ഭഗവാന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക എന്നുള്ള കാര്യം ശ്രീ ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ള ആരെ കൃഷ്ണ ഉപദേശങ്ങൾ ആരെ കാണുന്നു അവരോടൊക്കെ കൃഷ്ണന്റെ ഉപദേശങ്ങള് പറഞ്ഞു. അപ്പൊ ഭഗവാന് എന്നുമില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ നിവേദ്യങ്ങളൊന്നും സമർപ്പിച്ചിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. എന്തേ വേണ്ടു? ഭഗവാന്റെ മുന്നിൽ ഇരുന്നിട്ട് നാമം ജപിക്കുക, ഭഗവാന്റെ മുന്നിൽ ഇരുന്നിട്ട് കീർത്തനങ്ങൾ ചെയ്യുക. ശ്രീവാസാംഗൻ മയപ്പുരലി, ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടുമുറ്റം, അവിടെ പോയിട്ടാകുമ്പോൾ എന്താ പറയാ, ഒരു ടീമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ആടി ഇരുന്നിട്ട് മണിക്കൂറുകൾ സങ്കീർത്തനം ചെയ്യും. പറയുന്നു അവിടെ സങ്കീർത്തനം ചെയ്യുകയാണെങ്കിൽ അവിടെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ പ്രഭുവും പാർഷദരൊക്കെ വന്നിട്ട് അവിടെ നൃത്തം ചെയ്യുമെന്ന് പറയും. ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാർക്ക് അത് കാണാൻ സാധിക്കും. അവരിപ്പോഴും അവിടെ നൃത്തം ചെയ്യും. ആരെങ്കിലും വന്ന് സങ്കീർത്തനം ചെയ്താൽ അവർ നൃത്തം ചെയ്യുന്നില്ല. ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ, അല്ലെ? അവിടെ നടക്കുന്നത് എല്ലാ സമയവും സങ്കീർത്തനമാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭു തന്നെ പകല് ആൾക്കാരൊക്കെ പബ്ലിക്കിനെയൊക്കെ ചേർത്തിട്ടുള്ള സങ്കീർത്തനം, അത് കഴിഞ്ഞാൽ അടച്ചിട്ട മുറിയിൽ വെച്ചിട്ട് അവിടെ സങ്കീർത്തനം ശ്രീവാസ് ഠാക്കൂറിന്റെ വീട്ടിലൊക്കെ.
അതിലെന്താണ്? അതിൽ ഭഗവാൻ സന്തോഷിക്കുന്നു. ഭഗവാൻ സന്തോഷിക്കുമ്പോൾ ആ ഭക്തന്മാർക്കും ആനന്ദം ലഭിക്കുന്നു, അവരും നൃത്തം ചെയ്യുന്നു, അവരും അതീന്ദ്രിയാവസ്ഥയിലൊക്കെ. അപ്പൊ ഭഗവാനെ സന്തോഷിപ്പിക്കാൻ അതുകൊണ്ട് വളരെ എളുപ്പമാണെന്ന് പറയും. എന്റെ വേണ്ടു പത്രം, പുഷ്പം, ഫലം, തോയം, ഇതൊക്കെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓഫർ ചെയ്തോളൂ. ഇനി അഥവാ അതൊന്നും സാധിക്കുന്നില്ലെങ്കിൽ നമ്മള് ഭഗവാന്റെ ചിരിച്ചാൽ, കീർത്തനം ചെയ്താൽ മാത്രം മതി എന്ന് പ്രഭാതർ പറയുന്നു. നിങ്ങള് ഗൗരി മിഠായിയെ നിങ്ങൾക്ക് ആർക്കും വർഷിപ്പ് ചെയ്യാമെന്ന് പറയും. ഇപ്പൊ പല ആൾക്കാരും രാധാകൃഷ്ണനെ ആരാധിക്കാനും അതിനൊക്കെ ചോദിക്കും. പ്രഭാതർ പറയുന്നു, നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ശ്രീ ചൈതന്യ മഹാപ്രഭുവിനെ, നിത്യാനന്ദ പ്രഭുവിനെ ആരാധിക്കാം. അഥവാ നിങ്ങൾക്ക് നിവേദ്യങ്ങളൊന്നും സമർപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അവരുടെ മുന്നിൽ വെച്ചിട്ട് കീർത്തനങ്ങൾ ചെയ്താൽ മതി. ജയ സച്ചിനന്ദന ഗൗരഹരി എന്ന് പറഞ്ഞിട്ട് കീർത്തനങ്ങൾ പാടി നൃത്തം ചെയ്താൽ മതി. അവർക്ക് അത് തന്നെ വളരെ സന്തോഷമാണ്, അവരെ സംതൃപ്തരാക്കുന്നത്. അതുകൊണ്ടാണ് എന്താ പറയാ, എല്ലായിടത്തും സങ്കീർത്തനങ്ങൾ നടത്തുന്നത്. കാരണം ഭഗവാന്റെ ദിവ്യനാമം അവർക്ക് നഗര സങ്കീർത്തനങ്ങളായിട്ട് നടത്തുന്നു, മറ്റുള്ള സ്ഥലങ്ങളിലായിട്ട് നടത്തുന്നു. നഗര സങ്കീർത്തനത്തിൽ എല്ലാ വിധത്തിലുള്ള ആൾക്കാർക്കും അത് കേൾക്കാനായിട്ട്, ഭഗവാന്റെ നാമം കേൾക്കാനായിട്ട് സാധിക്കുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുന്നത്, സംതൃപ്തരാക്കുന്നതാണ്. അല്ലെ? അതുകൊണ്ടാണ് നമ്മുടെ കൃഷ്ണാബോധ പ്രസ്ഥാനം, സങ്കീർത്തന പ്രസ്ഥാനം, ഭഗവാന്റെ തിരുനാമം എല്ലായിടത്തും സങ്കീർത്തനം ചെയ്യും. ഭഗവാനെ സന്തോഷിപ്പിക്കും. വലിയൊരു ശ്ലോകമാണ്. അത് അടുത്ത ക്ലാസ്സിൽ നോക്കാം. 20 മുതൽ 23 വരെയുള്ള ശ്ലോകങ്ങളാണ്. 4 ശ്ലോകങ്ങളുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. ഓക്കെ. ഹരേ കൃഷ്ണ. നിരന്തരായ ശ്രീമദ് ഭാഗവതം കി ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ധർമ്മരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. പഞ്ചകൽപതരുശ്ച കൃപാ സിന്ധുഭ്യോ പതിദാനം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. വൈഷ്ണവ ജയ, ശ്രീ പ്രഭുപാദ് കി ജയ, ധർമ്മരാജ് കി ജയ, നിതായ ഗൗര പ്രേമാനന്ദേ. ഹരേ കൃഷ്ണ. നിങ്ങൾ സംശയങ്ങളുണ്ടെങ്കിൽ എഴുതാം, ഉണ്ടെങ്കിൽ നമുക്ക് ക്ലാസ്സിൽ ചുരുക്കാം. എല്ലാവരും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, തിങ്കളാഴ്ചയാണ് ഏകാദശി. അത് മറന്നുകൊണ്ട സൺഡേ ആകുമ്പം എല്ലാ പല കാര്യങ്ങളിലും ബിസിയായിട്ട് മറന്നു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മൺഡേ ആണ്, തിങ്കളാഴ്ചയാണ്. ഓക്കെ, അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും എടുക്കുക. ചാതുർമാസത്തിലെ ഏകാദശിയാണ്, പവിത്രോപന ഏകാദശി. അതിന്റെ ബ്രേക്കിംഗ് ടൈം വളരെ ഇമ്പോർട്ടന്റ് ആണ്. 6:19 മുതൽ 6:22 വരെയാണ് കാണിക്കുന്നത്. ഇവിടെ 3 മിനിറ്റ് ആണ് കാണിക്കുന്നത്. അത് ഓരോ സ്ഥലങ്ങളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും, എന്നാലും ചെറിയ ഷോർട്ട് ടൈം മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ സമയത്തിനുള്ളിൽ ബ്രേക്ക് ചെയ്യണം. ഇപ്പോൾ നല്ല ഏകാദശിന്റെ മുഴുവൻ ഫലം ലഭിക്കും. അപ്പൊ അത് എല്ലാവരും ശ്രദ്ധിക്കുക. സൂര്യോദയം മുതൽ ഒരു 3 മിനിറ്റേ കാണിക്കുന്നു. ഇപ്പൊ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് ബ്രേക്ക് ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും മസ്സുകളോ കൊണ്ട് ഭഗവാനെ നിവേദിച്ച് അവിലോ എന്തെങ്കിലും അങ്ങനെ ഉള്ള പെട്ടെന്ന് എന്താ പറയാ, അങ്ങനെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ രാവിലെ ഉണ്ടാക്കിയിട്ട് ആ പ്രസാദമൊക്കെ കഴിക്കുക എന്ന് ബുദ്ധിമുട്ടാണെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും കഴിച്ചിട്ട് ബ്രേക്ക് ചെയ്യാം. അല്ലെ? ഒന്നുമില്ലെങ്കിൽ അത് 2-3 അരിമണി എടുത്തിട്ട് ഭഗവാനെ ഓഫർ ചെയ്തിട്ട് അത് കഴിക്കാം, ബ്രേക്ക് ചെയ്യാം. ഓക്കെ, എല്ലാവരും ശ്രദ്ധിക്കുക. ബ്രേക്കിംഗ് ടൈം ഇത്രയേ ഉള്ളൂ. 6:19 മുതൽ 6:24. ചെറിയ ഓരോരോ സ്ഥലങ്ങളിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും അതിന്റെ ടൈമിന്റെ, എന്നാലും ചെറിയ ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ വേറൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ